Pakara Ni Vallapolum Kallinde Kuppi Whisky Ide Kuppi Brandy Ide Kuppi Ade Lehari Ude Patram Ninde Kayileku Varunnuvengil Ni Onnu Sherikkum Nirunnu Chindikku Njan Ende Vakayil Parayukayalla Ee Paranja Abu Jahil Abu Jahil Naragathil Kadannittu Abu Jahilinde Shariram Polli Pokkila Pokki Shariratil Neerum Chalavalikkumbo Samshayamundo Ninakku Ibeda Ulla Tikunda Polyal Tane, Seri Ramada Pokula Bungit, Nirulikunile, Chalamulikunile, Yanali Beda Ulla Tinde, whether it is Ulla Jahanna Vindati, Ahwe, Sadukala, Angala Chapatanam Rabe, Ninda Naragangunda, Angala, Angala Umaba Pamari, Mustadamari, Sishanari, Angala Srehita, or Tabu Minate, where Pandere, of the Chicken. Allah Turpakara Jahannam Chariya Vishayam Allah Ahuvanu Ahli Nari Adaban Abu Talib Naragatile Ettavum Chariya Shiksha Kittunna Aal Abu Talib Aanennu Hadithil Undu Ennaan Adeyathinte Shiksha Adeyathinte Rendu Shuvaanu Rendu Cherippaanu Aa Rendu Cherippu Adeyathinte Angu Kodukkumbo Ade Cheripang the Rikumbo Naragatinda Tikatula Cheripa the Rikumbo Yagli Bilhuma Dima Uhu Abu Talib in the Talatur Talatibar Jiboy Varum Cheripa the Richa de Ulu Naragatilan and the Cheripu Oro Kalilum Terikumbo Talatur Talatibar Jiboy Ah Naragatil in the Chichika Padna Abu Jahilu Musa Nabi Alayhi Salam in the Virodi Fir'aulum Ibrahim Nabi Alayhi Salam in the Virodi Numrudum Kharulum Agana Todakitulla Muruvel Ambiya Kaludayum Awliya Kaludayum Alimi Kaludayum Salihi Kaludayum Virodigal Naragatil the Tipolit Pokilabungi Sarira Parthit Chalaving and a Chalivatu Alikumbol Chirpakara Chindiku Nabi sallallahu alayhi wa sallam Tangal paranjille Man shariba muskiran Vallavarum lahari ulladu Valladum kudichal Lahari umayogichal Allahu ta'ala Ettaduttu kariyabundu Adedan ayyasqiyahu Min teenatil khabal Avana teenatul khabal Gudipikum Sahabatinda chodyam Vama teenatul khabal Yendan nabiye Tinatul Khabal and the Barindu, Avadutta Sharafak, Pata Dabud, Nurun Nubatina Bakale, Kalabavutta Avili Berillo, Avadun the Taki, the Sambavika, Dirikillo, Avadun the Barindu, Tinatul Khabal and the Barindu, Aratu Ahilinar, Avusara to Ahilinar, Naragakara, Abu the Helu, Tibet, Sabat, Umru, the Firahuda, Dorinia Kachigal, Avara The Niran, our Sadira Tulikun, the Chalaman, Tina Tulhabal, the Lahari Gudikin, the very Allah could be the Rikula. Oh, Surtukale, Turpakare. Ningala Sharada on the wood, Cherikudu, Ningal on the Chitiku, Ningal Dakuda, Totaruta Kasele in the Alligator, Urubanishin, Ningal the Totaruta Kadil, Jolie, the Rumanishin, Ningalakuda on night, Toilet Turu Turilani, Ningalakuda Krishidakal, Karada Krishiraki, Rukarsagan, Ningal the Totaruta Vutil Tamasik and the Rivikti, Ningal Dakuda Padichamatu Rivikti, Angana Ningalakuti with the Tilingalabanda Petta Palerum. ആളുകളൊക്കെ ചെയ്തു പോയ തെറ്റിനെ റബ്ബിനോട് തൗബ ചെയ്ത് മാപ്പ് പറഞ്ഞു അതൊക്കെ പൊറുപ്പിച്ചിട്ട് അവരതാ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തും അവരെ സന്തോഷം പറയണോ അനഫറതുക്കും മിൻദൽ ഹൗദി നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വാക്കല്ലേ ഞാൻ നിങ്ങളെ ഇങ്ങാത്തെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ ഇങ്ങനെ കാത്തിരിപ്പുണ്ടാകും അതൊരു വല്ലാത്ത സന്തോഷമുള്ള വാക്ക് തന്നെയല്ലേ കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നതിനു ശേഷം എല്ലാ താക്കീദും ചെയ്തതിനു ശേഷം എല്ലാം നമുക്ക് പറഞ്ഞു തന്നതിനു ശേഷം അതൊരു സാധാരണ നേതാവല്ലല്ലോ അവിടുന്ന് പഠിപ്പിക്കാൻ
ഒന്നുമില്ല. നിങ്ങൾ തിരിവിളക്ക് കത്തിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് തിരിവിളക്ക് നിങ്ങൾ ഊതിയിട്ടല്ലാതെ അഥവാ അത് കെടുത്തിയിട്ടല്ലാതെ നിങ്ങൾ അണച്ചിട്ടല്ലാതെ കിടന്നുറങ്ങരുത്. നിങ്ങളെ വീട്ടിന് അതാ ഈ തിരിവിളക്ക് ചുണ്ടലികൾ കടിച്ചു കൊണ്ടുപോയി നിങ്ങളെ വീട് നശിപ്പിച്ച് നിങ്ങളടക്കം കത്തിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിലുള്ള ഗ്യാസിന്റെ അടുപ്പുകൾ അത് ശരിക്കും ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലാതെ ഉറങ്ങിക്കിടക്കാൻ പാടില്ലെന്ന് ഇന്നുള്ള ജനങ്ങളെ വരെ അതിലൂടെ പഠിപ്പിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു കാര്യവും അവിടുന്ന് വിട്ടേച്ചു പോയിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന സമയം മദാ ഉഹദിലുള്ള സുഹദാക്കളുടെ കബറൊക്കെ പോയി സിയാറത്ത് ചെയ്ത് ജീവിച്ചിരിക്കുന്നവരോടും യാത്ര പറയുന്ന ഒരു ശൈലി, വഫാത്തായവരോടും യാത്ര പറയുന്ന ഒരു ശൈലി, അങ്ങനെ ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടൊക്കെ യാത്ര പറയുന്ന ഒരു ശൈലിയിലാണ് അവിടുത്തെ അവസാനത്തെ ജീവിതം. അങ്ങനെ വന്നിട്ട് മിമ്പർമ കയറിയിട്ട് പറഞ്ഞ വാചകങ്ങളില്ലേ, ആ വാചകത്തിൽപ്പെട്ട വാചകങ്ങളിൽ ഒന്നല്ലേ ഇതാ ഇന്നീലും എന്റെ സമുദായം ഒന്നായിട്ട് ശിർക്ക് ചെയ്തു പോകും എന്ന പേടി എനിക്കില്ല. ഇന്നത്തെ പുത്തൻവാദികൾ പറയുന്നത് പോലെ മഖബറയൊക്കെ ശിർക്ക്, സിയാറത്ത് ശിർക്ക്, തവസ്സുൽ ശിർക്ക്, ഇസ്തിഗാസ ശിർക്ക്, ഇങ്ങനെ സമുദായം ഒന്നടങ്കം ശിർക്ക് എന്ന് പറയുന്ന ആ പേടി എനിക്കില്ല, എന്റെ സമുദായം ഒന്നടങ്കം ശിർക്കിൽ പെട്ടുപോകൂല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം അത് ഇമാം ബുഖാരി റിപ്പോർട്ടിലെ ഹദീസാണ്. ഇരിക്കട്ടെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു വാചകമില്ലേ, അനഫറത്തുക്കും മിന്ദൽ ഹൗലി, എന്റെ സമുദായമേ നിങ്ങളെയും കാത്തിട്ട് ഞാൻ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ കാത്തിരിക്കും, ഞാൻ ഇങ്ങ് പോവുകയാണെന്നാണ് അവിടുന്ന് സൂചിപ്പിക്കുന്നത്. ഞാൻ പോയാൽ, ഞാൻ ഇതൊക്കെ പഠിപ്പിച്ചു എന്നിങ്ങ് പോയാൽ പിന്നെ എന്റെ അഡ്രസ് കാണൂല എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല. ഹയാത്തി ഖൈറുല്ലക്കും മമാത്തി ഖൈറുല്ലക്കും, എന്റെ ഹയാത്തും എന്റെ മൗത്തും ഒക്കെ നിങ്ങൾക്ക് ഖൈറ് തന്നെ. നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഖബറിന്ന് അറിയും. നിങ്ങൾ തെറ്റിയത് കണ്ടാൽ ഞാൻ അല്ലാഹുവിനോട് മാപ്പ് പറയും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്ലാഹുവിനോട് മാപ്പ് പറയും, ഇസ്തഗ്ഫർത്തിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്ലാഹുവിനോട് മാപ്പ് പറയും. നിങ്ങൾ നല്ലത് ചെയ്തേ കാണുമ്പോൾ ഞാൻ അൽഹംദുലില്ലാഹ് എന്നല്ലാഹുവിനെ സ്തുതിക്കും. നമ്മുടെ നന്മയിലാണ് അവിടുത്തെ സന്തോഷം, നമ്മുടെ ദോഷത്തിലാണ് അവിടുത്തെ പ്രയാസം. അഗ്നി അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റൗഫുർ റഹീം. ആ കാരുണ്യവും ദയാലുവുമായ നമ്മുടെ കാര്യം തന്നെ ചിന്തിച്ച ആ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് നമ്മളെ സന്തോഷിപ്പിച്ച വാചകം അനഫറത്തുക്കും മിന്ദൽ ഹൗദി, പടച്ചവന്റെ അടുക്കൽ വരുമ്പോ നിങ്ങൾ തിരയേണ്ടതില്ല, ഞാൻ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ നിങ്ങളെയും കാത്തിരിപ്പുണ്ടാകും. നിങ്ങൾ വന്നോളൂ, നിങ്ങളെ കാണുമ്പോ തന്നെ എനിക്ക് മനസ്സിലാകും നിന്നക്കും തുദഊന യൗമൽ ഖിയാമത്തി ഉർറം മുഹജ്ജലീന മിൻ ആസാരിൽ വുദൂ. നിങ്ങൾ ഒതുവെടുത്ത ഭൂമിനികളല്ലേ, നിങ്ങളെ കൈക്ക് നിങ്ങളുടെ കാലിനും കൈക്കും മുഖത്തിനൊക്കെ എന്തൊരു പ്രകാശമാണ്, നിങ്ങളെ കാണുമ്പോ തന്നെ അറിയപ്പെടും, നിങ്ങളെ പ്രത്യേകം വിളിക്കപ്പെടും. അങ്ങനെ നിങ്ങൾ വരുമ്പോ ഞാൻ അവിടെ കാത്തിരിപ്പുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാത്തിരിക്കുന്ന ഹൗദുൽ കൗസറിന്റെ സമീപത്തേക്ക് നമ്മളെ കൂടെ ഇരുന്ന് വേദ കേട്ടവൻ, നമ്മളെ കൂടെ ജോലിയെടുത്തവൻ, നമ്മളെ കൂടെ സ്കൂളിലും മദ്രസയിലൊക്കെ പഠിച്ചവൻ, അങ്ങനെ പലരും റസൂലുള്ളാഹിന്റെ ഹദ്റത്ത് ചെല്ലുമ്പോ പാലിനേക്കാൾ വെളുപ്പുള്ള തേനിനേക്കാൾ മധുരമുള്ള ഹൗദുൽ കൗസർ മുക്കിയിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ മുഅ്മിനീകൾക്ക് മുത്തഖീകൾക്ക് വിതരണം ചെയ്യുന്നു. അല്ലാഹുവേ, അടിയങ്ങളായ ഞങ്ങൾക്ക് അതിൽ നിന്നൊരു കോപ്പയെങ്കിലും നീ കുടിപ്പിക്കണം റഹ്മാനേ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ മുത്തഅല്ലിമീകൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് ഭക്ഷണം തന്നവർ, അല്ലാഹുവേ അവർക്കൊക്കെയും നീ സ്വർഗത്തിൽ നിന്ന് കുടിപ്പിക്കണം റഹ്മാനേ. ഹൗദുൽ കൗസർ ബുക്കി വിതരണം ചെയ്യുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാർ അവരും അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ അവിടുത്തെ പ്രശോഭിതമായ മുഖം ഇങ്ങനെ പ്രസന്നമായി ശോഭിക്കുമ്പോൾ ആ ശോഭയിൽ നിന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹായികളായി കോപ്പകൾ എടുത്തിങ്ങനെ വിതരണം ചെയ്യാൻ അവരും കൂടി കൂടിക്കൊടുക്കുമ്പോ നമ്മളെ തൊട്ടടുത്ത കസേലയിരുന്നവൻ റസൂൽ
അല്ലെ ഹദ്രത്തിൽ പോയി വെള്ളം വാങ്ങി കുടിച്ചുപോയി, നമ്മളെ കൂടെ പള്ളിയിൽ വന്നവൻ കുടിച്ചുപോയി, നമ്മളെ കൂടെ തൊഴിലെടുത്തവൻ കുടിച്ചുപോയി. ആ സമയത്ത് നമ്മളെങ്ങാലും അബൂജഹലിന്റെ ശരീരത്തിൽ ഒലിക്കുന്ന ചലം നക്കുന്ന ആ രംഗത്തേക്ക് അധപ്പതിച്ചു പോയെങ്കിൽ നമ്മളെപ്പോലെ ഗതികെട്ടവരുണ്ടോ ചെറുപ്പക്കാരേ? മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്ന നാടുകളിലൊക്കെ മദ്യം ധാരാളമായി കുടിക്കുന്ന വിവരമല്ലേ കേൾക്കുന്നത്? ചോദിക്കട്ടെ, വിശ്വാസമില്ലേ? മരണത്തിൽ വിശ്വാസമില്ലേ? ആഖിറത്തിൽ വിശ്വാസമില്ലേ? നബിതങ്ങളെ കുറിച്ച് വിശ്വാസമില്ലേ? അവിടുത്തെ ഹദീസിൽ വിശ്വാസമില്ലേ? ജീവിതത്തിൽ വല്ല ദുർബല നിമിഷത്തിലും അത്തരത്തിലുള്ള തെറ്റുകൾ വന്നുപോയെങ്കിൽ യജമാനനായ റബ്ബ്, ഞാൻ പറഞ്ഞല്ലോ ക്രൂരനല്ല, അക്രമിയല്ല, ഭീകരനല്ല, ഇനി മേലിൽ ഒരിക്കലും ഞാൻ അത്തരം തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് റബ്ബിന്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞോളൂ, റബ്ബിനോട് മാപ്പ് പറഞ്ഞോളൂ, ഏടുകളിൽ നിന്ന് മയപ്പിച്ചോളൂ. അബൂജഹലിന്റെ ചലം കുടിക്കാൻ കാത്തു നിൽക്കണ്ട. ഓ മുസ്ലിമീങ്ങളെ, മുസ്ലിം പണ്ഡിതന്മാർ അവരുടെ വേദികൾ മുഴുവലും അല്ലാഹു